ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് അത്ര ഫേമസ് അല്ലാത്തൊരു ബ്യൂട്ടിഫുൾ സ്പോട്ടിലേക്കാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്തുള്ള ചാലിയക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ കാണുന്ന അയൺ ബ്രിഡ്ജാണ്. വൺ ഡേ ട്രിപ്പിനൊക്കെ വരാൻ പറ്റിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടാണിത്. ഇതിൻ്റെ മെയിൻ വ്യൂ കാണണമെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ പോകണം. കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ വ്യൂ എന്ന് പറയുന്നത്.